Hi guys, ഇന്ന് അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. Pink gold watch. ഞാനൊരു സാധാരണ വാച്ച് വാങ്ങാൻ വേണ്ടി പോയതാണ് ടൈറ്റാൻ്റെ ഷോപ്പിൽ ഇവിടെ. അവിടെ എത്തിയപ്പം വാച്ച് കുറേ നോക്കി, സാധാരണ മോഡൽ. അപ്പോഴേക്കാണ് ഈ പിങ്ക് ഗോൾഡിൻ്റെ വാച്ച് കണ്ടത്. അപ്പം പല പല പാറ്റേൺസ് ഉണ്ടായിരുന്നു. അപ്പം എനിക്കത് പിങ്ക് ഗോൾഡിൻ്റെ പല പല പാറ്റേൺസ് അവിടെ ഉണ്ടായിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്, ഈ ഒരു പാറ്റേൺ. ഇത് കയ്യിൽ കെട്ടി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് എങ്ങനെയുണ്ട്? ഈ വാച്ചിനൊരു കമൻ്റ് അയക്കണം കേട്ടോ. അപ്പോൾ ഇത് വലുതായിരുന്നു. അപ്പോൾ ഇതെന്ന് അവർ 4 മാറ്റിയിട്ടുണ്ട്. 4 ഇത് മാറ്റിയിട്ടുണ്ട്. വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരും അവർ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ടൈറ്റാൻ്റെ രാഗ എന്ന് പറയുന്ന ഇതാണ്. ടൈറ്റാൻ കമ്പനീൻ്റെ രാഗ എന്ന് പറയുന്നതാണ് ഈ വാച്ച്. അപ്പോൾ അവർ 1 ഇയർ വാറൻറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് ഇതിന്. അടുത്തതായിട്ട് നമ്മൾ മിനി ചോപ്പറാണ്. ഇത് ഞാൻ കുറേ കാലമായിട്ട് വാങ്ങണമെന്ന് വിചാരിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും ഇലക്ട്രിക്കിൻ്റെയാണ് ഞാൻ സാധാരണ കാണുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് ഈ സംഭവം കിട്ടി. ഇത് തുറന്നു നോക്കാം. ഇതൊരു ബ്ലേഡും ഉണ്ട്. ഇതിലെല്ലാവരും യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇലക്ട്രിക്കിൻ്റെയും ഇതും ഏതാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതിൻ്റെ ഒരു റിവ്യൂ എനിക്കൊന്ന് കമൻ്റായിട്ട് അയച്ചു തരണേ. ഇതിങ്ങനെ ഇട്ടിട്ടാന്ന് തോന്നല്ലേ ചെയ്യേണ്ടത്. പിന്നെ ഇത് യൂസ് ചെയ്യുന്നവർ ഈ എന്താ പറയുക, മല്ലിയില പോലത്തെ സംഭവങ്ങളിലിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് കമൻസായിട്ട് അയച്ചു തരണേ. അടുത്തത് ഞങ്ങൾക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ്. ഇതിൽ 4 സ്റ്റീൽ ഡബ്ബാസാണുള്ളത്. ഇതിൽ 4 സ്റ്റീലിൻ്റെ ഡബ്ബയാണുള്ളത്. വെയ്റ്റ്ലെസ് ആണ് സാധനം, എന്നാൽ നമുക്ക് ഫ്രീ കിട്ടിയത്. നമ്മൾ സാധനം വാങ്ങുമ്പം അതിനൂടെ ഫ്രീ കിട്ടിയതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പാത്രമാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇട്ട് വെക്കാമല്ലോ, അത് സുഖമായിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ബൈ, താങ്ക് യു.